നമസ്കാരം. മുൻ എം പിയും സി പി എം നേതാവുമായ എം പി രാജേഷിന്റെ ഭാര്യ ആർ നിനിത കണിച്ചേരിയുടെ നിയമന വിവാദത്തിന് തടയിടാൻ നിനിത അടക്കം അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്ക് പരിഗണിക്കപ്പെട്ട മുഴുവൻ ഉദ്യോഗാർത്ഥികളുടെയും സ്കോർഷീറ്റ് പ്രസിദ്ധീകരിക്കാൻ ഒരുങ്ങി കാലടി സംസ്കൃത സർവകലാശാല. മലയാളം വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്കുള്ള നിനിതയുടെ നിയമനം വിവാദമായതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം സർവകലാശാല വി സി ധർമ്മരാജ് ആടാട്ട് ഗവർണർക്ക് വിശദമായ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് സ്കോർഷീറ്റ് പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള നീക്കം ആരംഭിച്ചത്. ഉയർന്ന യോഗ്യതയുള്ള നിരവധി പേരെ മറികടന്നാണ് നിനിതയുടെ നിയമനം എന്നാണ് ആക്ഷേപം. എന്നാൽ 2018 യു ജി സി മാനദണ്ഡങ്ങൾ പ്രകാരമാണ് നിയമനം എന്നാണ് വി സി അടക്കമുള്ള സർവകലാശാല അധികൃതരുടെ നിലപാട്. നിയമനം നിയമപരവും സുതാര്യവും ആണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വി സി സ്കോർഷീറ്റ് പ്രസിദ്ധീകരിക്കാനുള്ള സന്നദ്ധത അറിയിച്ചത്. ഇത് സംബന്ധിച്ച് നിയമവശങ്ങൾ പരിശോധിക്കുന്നെന്നാണ് വിവരം. സ്കോർഷീറ്റ് പ്രസിദ്ധീകരിക്കാൻ നിയമപരമായി സർവകലാശാലയ്ക്ക് തടസ്സമില്ലെന്നാണ് നിയമവിദഗ്ധരുടെ അഭിപ്രായം. വിവരാവകാശ നിയമപ്രകാരം സ്കോർഷീറ്റ് ആവശ്യപ്പെടാമെന്ന് വിവരാവകാശ പ്രവർത്തകരും വ്യക്തമാക്കുന്നു. സമാനമായ നടപടികൾ മറ്റ് സർവകലാശാലകളിൽ നടന്നിട്ടുണ്ടെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ തുടക്കത്തിൽ നിനിതയുടെ നിയമനത്തിനെതിരെ കത്തെഴുതിയ ഇന്റർവ്യൂ ബോർഡിലെ മൂന്ന് ഭാഷാ വിദഗ്ധരിൽ ഒരാളായ ഡോക്ടർ പി പവിത്രന്റെ പരാതിയിൽ നിന്നും കഴിഞ്ഞ ദിവസം പിന്മാറിയിരുന്നു. എതിർപ്പിന് കാരണം തെറ്റിദ്ധാരണയെന്നായിരുന്നു ഡോക്ടർ പവിത്രന്റെ വിശദീകരണം. ഭാഷാ വിദഗ്ധർ നൽകുന്ന മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം എന്ന് തെറ്റിദ്ധരിപ്പിച്ചതാണ് കത്തെഴുതാൻ കാരണമെന്നും ആരോപണത്തിൽ നിന്നും പിന്മാറുന്നതായും അദ്ദേഹം അറിയിച്ചതായി വി സി വ്യക്തമാക്കിയിരുന്നു. ഡോക്ടർ പി പവിത്രനെ കൂടാതെ പ്രൊഫസർ ഉമർ തറമേൽ, ഡോക്ടർ കെ എം ഭരതൻ എന്നിവരാണ് ഇന്റർവ്യൂ ബോർഡിലെ ഭാഷാ വിദഗ്ധർ. ഇതിൽ മറ്റു രണ്ടുപേർ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം വിഷയത്തിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് പ്രതിപക്ഷ യുവജന സംഘടനകളുടെ തീരുമാനം. കാലടി സർവകലാശാലയിലെ അധ്യാപക നിയമനങ്ങളുമായി ബന്ധപ്പെട്ട ചില രേഖകൾ ചോർന്നത് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുൻ സിൻഡിക്കേറ്റ് അംഗവും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുമായ ലിൻഡോ പി ആൻഡ്രൂ കാലടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ന്യൂസ് ഡെസ്ക്, റൈറ്റ് ന്യൂസ്.